ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഡെയിലി സ്പെഷ്യൽസ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നമ്മൾ കറുത്ത കടല വെച്ചിട്ട്, നമ്മൾ ബംഗാൾ ഗ്രാം എന്ന് പറയുന്ന കറുത്ത കടല വെച്ചിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഒരുപാട് റെസിപ്പീസ് നമുക്ക് ഈ കറുത്ത കടല വെച്ചിട്ട് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് അനുസരിച്ചിട്ടുള്ള, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിതിൻ്റെ ടെക്സ്ചറും ഷേപ്പും ഒക്കെ നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. ബേസിക്കലി സാധാരണ നമ്മൾ പരിപ്പ് വടയും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. പക്ഷേ നമ്മൾ കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനും കണ്ടു നോക്കാം കേട്ടോ. ഇൻഷാ അല്ലാ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും മറന്നു പോകരുത്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അല്ലെങ്കിൽ വീഡിയോ മിസ്സായിപ്പോൾ പിന്നെ നമ്മൾ ചാനലൊക്കെ സെർച്ച് ചെയ്തെടുത്തിട്ടോ ഒക്കെ വേണ്ടി വരും നമുക്കത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് അടിക്കുക. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോ ചെയ്യാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഫസ്റ്റ് കറുത്ത കടല തന്നെയാണ്. നമ്മളിത് 1 കപ്പ് കടല ഞാനൊരു 6-7 മണിക്കൂർ നമ്മളൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതിന് ശേഷം ഞാൻ നമ്മുടെ ചോപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിൻ്റെ ഒരു റിവ്യൂ ഞാനിതിൻ്റെ മുന്നത്തെ ഒരു റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ നടുവിലെ ബ്ലേഡ് ഉണ്ടല്ലോ, അത് ആ നടുവിലെ ഭാഗത്തിലേക്ക് വെക്കുക. ദെൻ നമ്മൾ ഒരു 1.5 സവാള അല്ലെങ്കിൽ ഒരു 2 മീഡിയം സൈസ് സവാള എടുക്കുക. പിന്നെ ഒരു 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കാം. ക്യാബേജ് ലീവ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാബേജിന് പകരം ലെറ്റ്യൂസിൻ്റെ ഇതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് കുട്ടികൾക്ക് ആ ഒരു ടേസ്റ്റിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളെ അടുത്ത് ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ അവൈലബിൾ, അതല്ലെങ്കിൽ ഇതിൽ ചേർക്കാൻ പറ്റിയ ചിക്കനോ ബീഫോ ഒക്കെ മീൻസ് ചെയ്തിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത് എല്ലാതും കൂടി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിതിൽ മല്ലിയില ചേർത്തിട്ടില്ല. നിങ്ങളടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് വെജിറ്റബിൾസും നമുക്കിതിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് തന്നെ നമ്മളിതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ട് അതൊന്ന് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ കറുത്ത കടല ഉണ്ടല്ലോ, അത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോ ഏതാണോ നിങ്ങൾ മിക്സിയുടെ ജാർ വെച്ചാൽ അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. ഇത് നമ്മൾ തീരെ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇതിൽ വലിയ ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് നേരത്തെ ചതച്ച് വെച്ചതും എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വലിയ ബൗളിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വെജിറ്റബിൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമനുസരിച്ച് ഒന്ന് എരിവ് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഓപ്ഷനബിൾ ആണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ വേണ്ടതെങ്കിൽ അത് കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല പൗഡറാണ് ഇപ്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതല്ല വെജിറ്റബിൾ മസാലകൾ ഏതെങ്കിലും വേണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇതെല്ലാതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതിൻ്റെ മുന്നേ ഞാനിതിലേക്ക് ഒരു ബൈൻഡിങ് എന്നുള്ള രീതിയിൽ കുറച്ച് കടലമാവ് ഒരു 3 ടേബിൾ സ്പൂണിനേക്കാളും കുറച്ചും കൂടി ഒരധികം ഒന്ന് ഹീപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇതൊന്ന് കുഴച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ ആ ഉപ്പും സവാളയും ചേരുമ്പോൾ തന്നെ വെള്ളം തനിയെ അതിന്ന് ഇറങ്ങി വരും, അറിയാമല്ലോ. ഇനി നമ്മളിത് ജസ്റ്റ് ഇതൊന്ന് പിടിച്ച് നോക്കിയിട്ട് നമുക്ക് ഷേപ്പാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് മാത്രമേ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ അതിനനുസരിച്ച് കടലമാവോ അരിപ്പൊടിയോ നിങ്ങൾ ചോയ്സിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അരിപ്പൊടി ചേർത്തിട്ടില്ല, കടലമാവ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പാകമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം നമുക്ക് ഒരു ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ടുള്ളത്. സൈഡൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനി റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കുറച്ചും കൂടി നീളത്തിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതും നമ്മളെ ചോയ്സാണ്. നമുക്ക് കുട്ടികൾക്ക് കണ്ടു മടുത്തതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷേപ്പ് ട്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു കുറച്ച് നീളത്തിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വട്ടത്തിൽ നമ്മൾ പരിപ്പ് വടൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മളിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇങ്ങനത്തെ നമ്മളെ നാടൻ ഡിഷസുകൾക്ക് എപ്പോഴും ഏറ്റവും സൂട്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണ ചൂടായിട്ട് അപ്പൾക്കപ്പളെ ചെയ്തിട്ട് ഇതുപോലെ വെക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെല്ലാം എല്ലാതും ഇതുപോലെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മൾ എണ്ണ നല്ലോണം ചൂടാവണം. അതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കുക. ദെൻ നമ്മൾ സാവധാനം തിരിച്ചിട്ട് നല്ലോണം ക്രിസ്പി നല്ല കറുമുറു ആവുന്ന വരെ ഫ്രൈ ആക്കി എടുക്കണം. ഓക്കെ, നമ്മൾ ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ടു ലോയിൽ വെച്ചിട്ട് ചെയ്യാം. എന്താ വെച്ചാൽ നമ്മളിത് കുറച്ച് കട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ ഒക്കെ നന്നായിട്ട് വെന്ത് ആ ഒരു ക്രിസ്പിനെസ് കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല കടിക്കുമ്പം ആ ഒരു പൊട്ടുന്ന ഫീലിംഗ് വരുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും തിരിച്ചിട്ട് നന്നാക്കി തന്നെ മൊരിപ്പിച്ചെടുക്കണം രണ്ട് സൈഡും. ഓക്കെ, ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും നല്ലോണം തിരിച്ചിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വേവിക്കും. ഇപ്പോൾ ഇതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ 2 ലെറ്റ്യൂസിൻ്റെ ഒക്കെ ലീഫ് വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ആ ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ ശരിക്കും തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചർ ആയാൽ മാത്രമേ നമുക്ക് ആ ഒരു ക്രിസ്പി ഫീലിംഗ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കുറച്ച് സമയം കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ക്രിസ്പി സ്നാക്കാണ്. പിന്നെ ഇപ്പം നമുക്കിപ്പോൾ കറുത്ത കടല ഇഷ്ടംപോലെ അവൈലബിൾ ആണ് നമ്മളെ വീടുകളിലൊക്കെ. അപ്പോൾ എല്ലാവരും ഇതെന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഡിഷസ് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുന്നേ നമ്മളൊരു ഒരുപാട് കടല റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദോശ പോലത്തെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിടുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു ഡിഷുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.